Hi everyone, assalamu alaikum. Welcome back to the video. This is a simple pasta recipe, white sauce pasta with chicken. Italian cuisine is a very precious pasta recipe. That is white sauce pasta. Okay? Let's move into the video. Adim ingredients on the jesticanica pasta, 250 gram, maida, kurumulopudi, oregano, butter, velthulli, capsicum, chicken, pale, pinna cheese. Adin ilke, ishtalada, and the mozzarella, cheddar, or sliced cheese, or then the shallow bakia. Apa adithine, pan should I eat adilika butter. Melted the decca, pinna admitted a velutuli, or a spoon shelter, or a light brown color on the rim, a lucky cook. Iniana the lake of vegetables is air candle. The mother would a capsicum matra at the tulu, or the chirrita, moisture the lake, chirturka. A putting the vegetables is air carnicle, adigan the circular ritrimadito. Whom in the cheesy itle and the luck carniclum, capsicum matra serta than a other ripotega southern ala. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ചേർക്കാം, അതുപോലെ അരിഞ്ഞത് ക്യാരറ്റ് ചേർക്കാം. പക്ഷേ വെജിറ്റബിൾസ് ഒന്നും കൂടി പോകാൻ പാടില്ല, അത് ഒരു ഇത്തിരി മതി, ഒരു മിതത്തിലൊക്കെ വെജിറ്റബിൾസ് ഇട്ടാൽ മതി കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെയാണ് നമ്മൾ വൈറ്റ് സോസ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ മൈദ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടറിലേക്ക് ചേർത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുക്കുക, ബട്ടറും മൈദയും ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എന്താ മൈദേൻ്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവും, ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആവണ ആവശ്യമില്ല. അതിനു മുമ്പ് തന്നെ നമ്മൾ പാല് ഇതിലേക്ക് ചേർക്കണം. പാല് നമ്മൾ ചേർക്കുന്ന അളവ് എന്ന് വെച്ചാൽ നമ്മൾ പാസ്ത എത്രത്തോളം സോസി ആയിരിക്കണോ അതിനനുസരിച്ച് ചേർക്കുക. അതായത് എത്രത്തോളം നിങ്ങൾ പാസ്ത എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വൈറ്റ് സോസ് സോസി ആയിട്ട് എത്ര കിട്ടണോ അതിനനുസരിച്ച് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇതിലേക്ക് മൈദയാണ് ചേർത്തിട്ടുള്ളത്. അപ്പം കട്ട പിടിക്കാതെ, അതായത് ലംസ് ഒന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഓക്കെ, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പാസ്ത നമ്മൾ ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചെടുക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് ഏകദേശം ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അധികം കട്ടയായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഇത്തിരി പാല് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് അത്യാവശ്യത്തിന് നല്ല കൺസിസ്റ്റൻസിയിലാക്കി വയ്ക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുക. ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ, നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഇവിടെ ഇപ്പം താത്താടെ കുട്ടീനൊന്നും എരിവ് അത്ര കൂട്ടില്ല, അപ്പോൾ അതിനനുസരിച്ചേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും നോക്കേണ്ട. അപ്പം കുരുമുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ്, വറ്റർമുളക് ഒന്ന് പൊടിച്ചത്, അതുകൂടി ഇതിൽ ചേർക്കാറുണ്ട് കേട്ടോ. അത് ചേർക്കാം. പിന്നെ പാസ്ത ഉണ്ടാക്കുന്നത് ജാതിക്കേണ്ടതൊക്കെ റോ ആയിട്ടുള്ള ജാതിക്ക കിട്ടുകയാണെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ നല്ല ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ അത് കൂടി ചേർക്കുക. പിന്നെ ഒറിഗാനോ, അപ്പോൾ ഒറിഗാനോ ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ചിക്കന്, അതൊരു 3-4 പീസ് ചിക്കന് നമ്മൾ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 സ്ലൈസ് ചീസ് കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ചീസ് ചേർക്കുക കേട്ടോ, മോസറല്ല ചെരാറോ ഏതാണെന്ന് വെച്ചാൽ ചേർക്കാം. അപ്പോൾ സോസ് ഒരു ഇത്തിരി തിക്കായ പോലെ തോന്നി, അപ്പോൾ ചൂടുവെള്ളം ഒരു ഇത്തിരി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പാസ്ത ചേർക്കാം. ഇതിപ്പം 250 ഗ്രാം പാസ്ത നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്, അതിലേക്ക് ചേർക്കാം കേട്ടോ. നമ്മളിവിടെ എടുത്തത് പെന്നെ പാസ്തയാണ്. പാസ്തന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ അല്ലേ, സ്പെഗറ്റി, മാക്രോണി, പിന്നെ വേറെ വേറെ ഷേപ്സ് ഉള്ള പാസ്തകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. മാക്രോണി പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും, അത് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അപ്പം ഈ വൈറ്റ് സോസിൽ ഒന്ന് ചേർത്തിച്ച് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ പാസ്ത മേടിക്കുന്ന സമയത്ത് നമ്മൾ ഡറം വീറ്റ് പാസ്ത എന്ന് ലേബൽ ചെയ്തിട്ടുള്ള പാസ്ത വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അത് കുറച്ചുകൂടി ഹെൽത്തിയാണ്, പ്രോട്ടീനീഷ്യസ് ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങാം.
ഇനിയവസാനായിട്ട് ഒരൽപ്പം കൂടി ഓർഗാനോ ചേർത്തിട്ടുണ്ട്. അതോടെ നമ്മുടെ ചിക്കൻ വൈറ്റ് സോസ് പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യുക കേട്ടോ, കാരണം ഇത് നിൽക്കും തോറും അത് അതിൻ്റെ സോസ് കട്ടിയാവാനുള്ള സാധ്യത ഉണ്ട്. ഇനി കട്ടിയാവാൻ പ്രശ്നമില്ല, നമ്മൾ ചൂട് പാല് ചേർത്ത് ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് കാണാം. മഴസലാമ.